Hi friends, Mr. Descriptor Pudir Dilikalar Kuswagam. Up in the Latte UA drop tools in the video and your Tarakare Kantatulu, what are useful Hitler and website in the Pajipatunda, airdrop, Madavala Palataskal and the Algal and Tirchati video Kanga. Sir and website to interact here. Bavi 11 tokens were an angle, Namaku, airdrop and a chance under the good other confirmed Hitler and airdrops would in any video sharing and the video continue account. Up in the video, the Maldiscussiam on the what are important Hitler courts a date till Anna. By the number current market in the details, Namgunogonokam. Currently, total market cap in the $800 billion at the BTC, 39.6% dominance. BTC price in the Padinara and Nutri, the Makorsi positive, let's read the moments and end solenum in the attentional moments. In Yamparam, one of the important at La Corsi date, Euru short term Mileki, Ningal Pudia trade center in the Nangil, Euru date, Turciatum, Manasil or Tuekanum. Abadilikiragrinumilla, free idol requirement, Namada Gem Trade, Pudiru, MCL, New Year Bash contest and account completely free of cost. $1 on a series entry fee. Adinavagaram, Ningalak, Idil free eight entry in Adam Betu. With Ningalakur and NFT link in the entry and eight Paiso, Nunchalavakanda, Vishila, Ningatur and NFT linki Kudi, Euru, MCL tournament, Pangadam Betu, Ningal free of cost, Tara the description and lingo, sign up imbo, Ningalak, Euru page like Atum, and the Tingal. Idila, your ticket collected Matramadi, MCL New Year Bash compete yellow. Your date in the Orthoekanum, January Umbadandi and Dietri at the Moon, Arthur at Trayon, Umbara and Timer. Isameta, Nile games and down, Nile rounds and down again. Anal round lay eton and rounds how you select here. R and rounds like calculated the leader board and search out the price written the now, Padinire and all round total price money. Idil Pankakan, Ella workum. Price money minimum nalla reethilana vere design cheyidekkunnathu top nikkunnalukku korchu nalla koodathil undavum taayekku verundorum koranju verum ennalum idu completely free of cost aanu ningal oru nft polum buy cheyanda avashyilla nammada groupile palarum gem trade la nft sale nalla reethila returns undakittund gamegalu cheyinnum paisa undakkunna aalakarunde groupile ningalku discuss ya undanu idinu munnathe oru video la njan free aayittu enter cheyan vendu competition kurichu parnirunnu adile kore per enter cheyirunnu kore per win cheedittundayirunnu cheri cheri amounts oral nalla top score lk ethirunnu adile enikku personally message cheyirunnu pinneed last 4th round la endo adile korchu runs korav eduthu adu kondu thaalathayku vannunna reethilakku samsarichirunnu appo ayinde avarde thanne same polatha competition aanu ee prasham vannekkundu pakshe ee prasham 4 round undengilum adile 2 round e count cheyyunnundavullu adu edu ethom nalla 2 round galayirikkum. If you have a third round, you can see the third round. Completely free of cost and Ningal Kore NFT hold the enda year NFT floor price is there very $25 in the void lay $25 in the pre sale price as little there very euro NFT price void la number group palerum $25 $1 to Talakara Kindu palerum gem trade in the profits and contrigan and the game a college ceramite your game Android look available on a Ningal MCL tournament schedule page poikan ink January umber date ganam time ganam ethra match in the ganam a match and the can select a mona the lower quarter tender players ethra bat Padinaira winners and down. Price reward $9 and $10 and $10 Tetipoi, $9 and reward and putting Android for running Android like either APK file download in Kinshali and iPhone leather on the Tilla by Android phone or the Larada now, opening a key game installed free of cost year tournament Panga Kamitum. So that no $1 on a tournament and real fees. $1 വെച്ച് നിങ്ങൾ കളിച്ച് ജയിച്ചു കഴിഞ്ഞാൽ $100 വരെ ഒക്കെ വിൻ ചെയ്യാം ടോപ്പ് നിൽക്കുന്നത് 100 200 ആണെന്ന് തോന്നുന്നു അപ്പോൾ എംസിഎലിന്റെ ന്യൂ ഇയർ ബാഷിന്റെ ഈ ഒരു കോമ്പറ്റീഷന്റെ ടിക്കറ്റ് ഇപ്പോൾ ലൈവ് ആണ് 3 ദിവസം കൂടി ബാക്കിയുള്ളൂ അതിനു മുമ്പ് നിങ്ങൾ ഇത് കളക്ട് ചെയ്യുക കളക്ട് ചെയ്തതിനു ശേഷം ഈ ഒരു ഡേറ്റ് നോക്കിയൊക്കെ January 9, 2023 8 to 9 വരെയാണ് ടൈം ആ ടൈമിൽ കറക്റ്റ് ആയിട്ട് എൻ്റർ ചെയ്തിട്ട് 4 റൗണ്ട് ഗെയിം കളിക്കുക അതിൽ ഏറ്റവും ടോപ്പ് 2 റൗണ്ട്സ് ഇവരെ സെലക്ട് ചെയ്തിട്ട് ലീഡർ ബോർഡിൽ നിങ്ങളുടെ പൊസിഷൻ അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൈസ് മണി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തരപ്പെടാനാണ് അപ്പോൾ നമുക്ക് നേരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡേറ്റ്സുകൾ നോക്കാം ഈ ഒരു ക്രിപ്റ്റോ കറൻസി മാർക്കറ്റിൽ അത്യാവശ്യം ഫ്ലക്ച്വേഷൻസ് വരുത്താൻ ചാൻസ് ഉള്ളത് ഏറ്റവും ആദ്യത്ത കാര്യം അധികം ആൾക്കാരെ നോട്ട് ചെയ്യാത്തതാണ് ചൈനീസ് ന്യൂ ഇയർ ആണ് വരാൻ പോകുന്നത് സൺഡേ 22 January ആണ് ഏകദേശം ആ ഡേറ്റ് ആകുമ്പോഴേക്കും ഞാൻ വീണ്ടും ഇതിനെക്കുറിച്ചൊരു വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അപ്ഡേറ്റ് കിട്ടുന്നതാണ് അപ്പോൾ ഈ ഒരു ഡേറ്റിന് മുന്നേ മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിൽ താഴത്തേക്ക് മൂവ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ് കാരണം മിക്ക ട്രേഡിംഗ് പ്ലാറ്റ്ഫോം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ചൈനീസ് പീപ്പിളാണ് ഏറ്റവും കൂടുതൽ ട്രേഡിംഗ് വോളിയൂം കൊണ്ടുവരുന്നത് ഇപ്പോൾ ഫ്യൂച്ചേഴ്സ് ആയാലും സ്പോട്ട് ആയാലും എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ചൈനീസ് പീപ്പിളാണ് കൊണ്ടുവരുന്നത് അപ്പോൾ അവർ ആ സമയത്ത്
അവരുടെ ആഘോഷങ്ങൾക്കായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ടോ പേഴ്സണൽ കാര്യങ്ങൾക്കായിട്ടോ ഫണ്ട് നല്ല രീതിയിൽ വിഡ്രോ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ആ ഒരു ന്യൂ ഇയർ സമയത്ത് നമ്മളിപ്പോൾ ഒരു ആഘോഷം വരുമ്പോൾ നമുക്ക് ഫണ്ടിന് ആവശ്യം വരുമ്പോൾ നമുക്ക് ക്യാഷ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സാധനം കൊടുത്തിട്ടായിരിക്കും ക്യാഷ് എടുക്കണ്ടാവുക. അപ്പോൾ അതേപോലെ തന്നെ അവർ അവരുടെ നിന്ന് ഫണ്ട്സ് വിഡ്രോ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ സമയത്തിന് മുന്നേ ഒരു ഇത് ഡംപ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം കുറച്ച് ദിവസത്തേക്ക് ആ ഒരു മാർക്കറ്റിൽ വലിയ മൂവ്മെൻറ്റ്സ് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഹ്യൂജ് ട്രേഡിംഗ് വോളിയം ആണ് ചൈനീസ് പീപ്പിൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലക്ച്വേഷൻസ് നിങ്ങൾക്ക് ആ സമയത്ത് കാണാൻ ചാൻസ് കുറവായിരിക്കും. ഈ ഒരു ഡേറ്റ് തീർച്ചയായിട്ടും ഓർത്ത് വയ്ക്കുക. ഇതിനും ഒരു 10 ദിവസം മുമ്പെങ്കിലും മാർക്കറ്റിൽ ഇതിൻ്റെ ഫ്ലക്ച്വേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് താഴത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് അവർ സെൽ ഓഫ് ചെയ്തിട്ട് പ്രോഫിറ്റ്സ് എടുക്കാൻ. അതാണ് മെയിനായിട്ടുള്ള ഒന്നാമത്തെ കാര്യം ചൈനീസ് ന്യൂ ഇയർ. അപ്പോൾ ഇത് ഡേറ്റ് തീർച്ചയായിട്ടും ഓർത്ത് വയ്ക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം CPI ഡാറ്റയുടെ നെക്സ്റ്റ് ഡേറ്റ് വരുന്നത് ജാനുവരി 12 2023. ഇന്നിപ്പോൾ January 5 ആയിട്ടുള്ളൂ. എന്നാലും ഒരു വീക്കും കൂടി ബാക്കിയുണ്ട്. എന്നാലും അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ഇപ്പോഴേ തരുന്നു എന്ന് മാത്രം. അപ്പോൾ ജാനുവരി 12 ഒരു CPI ഡാറ്റ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞ പ്രകാരമാണെങ്കിൽ CPI ഡാറ്റയുടെ ഒരു ഫോർകാസ്റ്റ് പ്രകാരമാണെങ്കിൽ ഒരു ചേഞ്ചും ഉണ്ടാവില്ല എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. 0.1% ഫോർകാസ്റ്റ് ഉണ്ട്. പ്രീവിയസും 0.1 ആയിരുന്നു. അപ്പോൾ വലിയ ചേഞ്ച് ഉണ്ടാവാനുള്ള ചാൻസസ് ഇല്ല. പക്ഷേ ഈ ഡാറ്റ വരും ദിനങ്ങളിൽ അപ്ഡേറ്റ് ആവുന്നതാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റൊക്കെ തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക. അതേപോലെ ഡേറ്റ് നോക്കി വയ്ക്കുക, January 12. പിന്നെ ഇതല്ലാതെ FOMC മീറ്റിംഗ് വരുന്നത് നെക്സ്റ്റ് 2023 January 31 1st ആ ദിവസങ്ങളിലായിരിക്കും. അപ്പോൾ ചൈനീസ് ന്യൂ ഇയർ കഴിഞ്ഞ് 10 ദിവസമാകുമ്പോഴാണ് ഈ ഒരു FOMC മീറ്റിംഗും വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ വന്നിട്ടില്ല. ഡേറ്റുകൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഡേറ്റുകളാവുമ്പോൾ ഞാൻ വീണ്ടും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. ഏത് രീതിയിലായിരിക്കും മാർക്കറ്റ് ബിഹേവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്, മാർക്കറ്റ് ഏത് രീതിയിൽ വേണമെങ്കിലും ബിഹേവ് ചെയ്യുക കേട്ടോ, ആ സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള ട്രേഡ്സ് എടുക്കാൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ ഇതിന് മുന്നത്തെ സിമ്പിൾ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും കാണും, പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കിട്ടത്തില്ല. എല്ലാത്തിലും സെയിം പാറ്റേൺ ആയ കാരണം ആ സിമ്പിൾ ഇൻഡിക്കേറ്റർ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രേഡ്സ് എടുക്കാവുന്നതാണ്. ഞാൻ ഇന്നലെ സോളിലൊരു ട്രേഡ് എടുത്തിരുന്നു, ഷോർട്ട് 13.65 ഒരു ഷോർട്ട് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ചെറിയ പ്രോഫിറ്റിലാണ്. ഞാൻ ആവറേജ് ഔട്ട് ചെയ്ത് കൊടുന്നതാണ്, മുകളിലേക്ക് കയറുന്തോറും ആവറേജ് ഔട്ട് ചെയ്തിട്ട് ഷോർട്ട് കൊടുന്നേക്കുന്നതാണ്. ഇപ്പോൾ പ്രോഫിറ്റബിൾ ആണ്. പിന്നെ ഈത്തിലും BTC ഷോർട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ കറൻ്റ്ലി. ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ചും നിങ്ങളുടേതായ സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രം ട്രേഡ്സ് എടുക്കുക. ഞാൻ ഓൾറെഡി 2-3 ട്രേഡ്സ് റൺ ചെയ്യുന്നുണ്ട്. സോളിലുണ്ട്, ഈത്തിലുണ്ട്, പിന്നെ അതേപോലെ തന്നെ BTC. 3 ഷോർട്ടാണ് ഇപ്പോൾ. ഷോർട്ടിൽ സോള് മാത്രം പ്രോഫിറ്റബിൾ ഉള്ളൂ, BTC അധികം പ്രോഫിറ്റില്ല, ചെറിയ പ്രോഫിറ്റിൽ. അതേപോലെ തന്നെ ഈത്ത് ഇപ്പോൾ ലോസിലാണ്, അത്യാവശ്യം ഒരു 30% ലോസിലാണ് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പ്രോഫിറ്റിലേക്ക് മാറും. ഞാൻ ഈ ഒരു ഡേറ്റ്സ് ഒക്കെ മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ചൈനീസ് ന്യൂ ഇയർ അതേപോലെ തന്നെ ഈ ഒരു CPI ഡാറ്റയുടെ ഡേറ്റ് ഒക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ ഒരു ഷോർട്ട് വെച്ചേക്കുന്നത്. ലിക്വിഡേറ്റ് ആവാൻ ഞാൻ സമ്മതിക്കില്ല, അനുസരിച്ച് ഞാൻ ആവറേജ് ഔട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു ഡേറ്റ് തീർച്ചയായിട്ടും ഓർത്ത് വയ്ക്കുക. January 22 സൺഡേ ചൈനീസ് ന്യൂ ഇയർ ആണ്. വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് ഇതിന് മുന്നേ വരാൻ ചാൻസ് ഉണ്ട്, കാരണം അവർ പ്രോഫിറ്റ്സ് വിഡ്രോ ചെയ്യാൻ. അപ്പോൾ ഈ ചൈനീസ് ന്യൂ ഇയറിൻ്റെ ഡേറ്റ് മാത്രമല്ല, ഈ ഒരു ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് കളിക്കാൻ പറ്റിയ ഈ ഒരു ഗെയിമിൻ്റെ ഡേറ്റും നിങ്ങൾ ഉറത്ത് വയ്ക്കണം. January 9, 4 ദിവസം കൂടി ഉള്ളൂ. 3 ദിവസം കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ ടിക്കറ്റ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. $9,000 വരെ വർത്ത് ആയിട്ടുള്ള പ്രൈസ് മണി മൊത്തത്തിൽ എല്ലാവർക്കും വിൻ ചെയ്തെടുക്കാം. ടോപ്പ് നിൽക്കുന്ന ആൾക്കാർക്കാണ് കൂടുതൽ പ്രൈസ് മണി, താഴേക്ക് വരുന്നതോറും അത് കുറഞ്ഞു കുറഞ്ഞിരിക്കും. ഈ ഒരു കോമ്പറ്റീഷൻ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഇവരുടെ ആൻഡ്രോയിഡ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഗെയിം കളിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതുവരെ ജം ട്രെയിൽ നിങ്ങൾ അക്കൗണ്ട് എടുത്തില്ലെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വഴി കയറി നിങ്ങൾക്ക് സൈനപ്പ് ചെയ്തിട്ട് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ഡേറ്റ്സും അതേപോലെ തന്നെ ഈ ഒരു ലിങ്കുകളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു സോൾഫ്ലേക്ക് NFT വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടുകാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരു 28 NFT കാർഡ്സ് വന്നിരുന്നു. ചിലവർ അതിൽ ഒരു മാറ്റിക്കും കൂടി ആഡ് ചെയ്തിട്ടാണ് എനിക്ക് ഗിഫ്റ്റ് കാർഡ് അയച്ചേക്കുന്നത്. ആ അയച്ച എല്ലാവർക്കും ഞാൻ തിരിച്ച് NFT കാർഡ് അയച്ചിട്ടുണ്ട്. ഓൾറെഡി ഈ ഒരു വീഡിയോ ലൈവ് ആയിരിക്കുമ്പോൾ നിങ്ങളുടെ വാലറ്റിൽ ആ NFT കാർഡ് വന്നിട്ടുണ്ടാവും. പ്ലസ് അതുകൂടാതെ ആ ഓരോ ഗിഫ്റ്റ് കാർഡിൻ്റെ കൂട്ടത്തിൽ ഞാൻ എക്സ്ട്രാ ഒരു മാറ്റിക്കും കൂടി ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തിരിച്ച് അയച്ചേക്കുന്നത്. അപ്പോൾ ഒരു മാറ്റിക്ക് അയച്ച ആൾക്കാർ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് തിരിച്ച് ഞാൻ ഒരു മാറ്റിക്ക് അയച്ചെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ജസ്റ്റ് ഗിഫ്റ്റ് കാർഡ് അയച്ച ആൾക്കാർക്കും ഞാൻ തിരിച്ച് ഒരു മാറ്റിക്ക് എക്സ്ട്രാ ഗിഫ്റ്റ് കാർഡിൽ ആഡ് ചെയ്തിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാലറ്റിൽ ആ മാറ്റിക്ക് ഇപ്പോൾ കറൻ്റ് വന്ന് കാണും. കഴിഞ്ഞ ലാസ്റ്റ് ഒരു 5-7 ദിവസമായിട്ട് ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ തീർച്ചയായിട്ടും കാണും. വളരെ യൂസ്ഫുള്ളാണ്. ബിഗിനേഴ്സ് ആയാലും നിങ്ങൾ കറൻ്റ് ക്രിപ്റ്റോ കറൻസിയിൽ അത്യാവശ്യം ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തതെന്നേക്കൊന്ന് മിസ് ഔട്ട് ആകണ്ട. അപ്പോൾ എല്ലാ ലിങ്ക്സും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിയിടണം. അപ്പോഴത്തെ ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.